ഹായ് വ്യൂവേഴ്സ്, അഗ്ലിമൻ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കാറിൻ്റെ എഞ്ചിൻ ഓയിൽ ലെവൽ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നതിനായി കാറിൻ്റെ ബോണറ്റ് തുറന്നതിന് ശേഷം ഈ മഞ്ഞ കളറിലുള്ള നോബ് ഇത് വലിച്ചു വിടണം. ശേഷം ഇതൊരു വേസ്റ്റ് തുണിയിൽ തുടയ്ക്കണം. അതിനുശേഷം ഒന്നുകൂടെ ഞാൻ മുക്കാൻ പോവുകയാണ്. മുക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് ഹോൾ, ഇതിൻ്റെ പ്രതലത്തിലുള്ള രണ്ട് ഹോൾ. ആ രണ്ട് ഹോളിൻ്റെയും ഇടയിൽ എഞ്ചിൻ ഓയിൽ ലെവൽ വന്ന് നിൽക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് ലെവൽ. കണ്ടോ, ഇപ്പോൾ ഒരു ബ്രൗൺ കളറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. എൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് ഓയിൽ ലെവൽ വന്നിരിക്കുന്നത്, കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഡാർക്ക് കളറിലാണ് ഈ ഓയിൽ കാണുന്നത്. സത്യത്തിൽ ഇത് ലൈറ്റ് ട്രാൻസ്പീരൻ്റ് കളറിലാണ് കാണേണ്ടത്. ഇതിപ്പം എഞ്ചിൻ ഓയിൽ മാറേണ്ട സമയമായതുകൊണ്ടാണ് ഈ കളറിൽ കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.